മഞ്ഞ് സ്വപ്നം കണ്ടാലോ, മലമുകളിൽ നിറയെ കോടമഞ്ഞ് നിൽക്കുന്നതായി കണ്ടു. മഞ്ഞ് ഒക്കെ മൂടിയതായിട്ട്, കോട മൂടിയതായിട്ട് ഇങ്ങനെ ചിലപ്പോൾ സ്വപ്നം കാണും. അത് പല രൂപത്തിലൊരു വ്യാഖ്യാനം വരുന്നുണ്ട്. കാരണം ആകാശത്ത് നിന്ന് ഇറങ്ങി വരുന്നതായിട്ടാണ് കാണുന്നതെങ്കിൽ, അതുപോലെ തന്നെ അതിൽ അകപ്പെട്ടതായിട്ട് കാണുകയാണെങ്കിൽ, അത് കൂടുതലുള്ളതായിട്ട് കാണുകയാണെങ്കിൽ, കുറവായിട്ട് കാണുകയാണെങ്കിൽ, ഇങ്ങനെ തുടങ്ങിയിട്ട് അതിനനുസരിച്ച് കൊണ്ടൊക്കെ വ്യാഖ്യാനം മാറും. ഇവിടെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. മഞ്ഞ്, വെറും മഞ്ഞ്, അത് മാത്രം സ്വപ്നം കാണുക എന്നേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ദലീലുൽ ഹൈറാൻ ഫി തഫ്സീരുൽ അഹ്ലാം എന്ന് പറയുന്ന കിതാബിൽ അതിൻ്റെ വ്യാഖ്യാനം പറയുന്നുണ്ട്. സൽജുൻ റുഇയത്തുഹു, സൽജുന മഞ്ഞ് എന്നാണ്. റുഇയത്തുഹു ഫിൽ മനാമി, ഒരാളിപ്പോൾ ഉറക്കിൽ ഈ മഞ്ഞ് സ്വപ്നം കാണുകയാണെങ്കിൽ, ദലീലുൻ അലൽ അർസാഖി വൽ ഫവാഇദ്, റിസ്ക്കുകൾ, ഭക്ഷണം, നമ്മളുടെ മായിഷത്ത് എന്നൊക്കെ പറയുന്നത് ജീവിത മാർഗം, അതിൻ്റെ മേലിലാണ് അത് അറിയിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഉപകാരപ്രദമായ കാര്യത്തിൻ്റെ മേലിലും ഈ പറയുന്ന മഞ്ഞ് സ്വപ്നം കണ്ടാൽ അറിയിക്കുന്നുണ്ട്. അപ്പോൾ റിസ്ക്ക് മുട്ടൂലാറില്ലേ, നമ്മുടെ ഭക്ഷണം അന്നം മുട്ടൂല എന്നർത്ഥം. ഇനി മാത്രമല്ല, വഷിഫായി എന്തിനും ദലീലിൻ അലൽ അർസാക്കിയത്, വഷിഫായി ഷിഫായിൻ്റെ മേലിലും അറിയിക്കുന്നുണ്ട്. വഷിഫായി മിനൽ അസ്കാമി വൽ ഔജാഇ വൽ അംറാദി, രോഗങ്ങൾ, വേദനകൾ, അതുപോലെ തന്നെ അങ്ങനെ ഉണ്ടാവുമല്ലോ നമുക്ക് ഒരുപാട് രോഗവേദനകൾ, അതുപോലെ തന്നെ അങ്ങനെ പ്രയാസ ബുദ്ധിമുട്ടുകളും, രോഗം തന്നെയാണ്. പിന്നെ രോഗത്തിനാകുമ്പോൾ നമുക്ക് വേദനകൾ ഉണ്ടാകും, അങ്ങനെ തുടങ്ങിയിട്ടുള്ളതാകുന്ന അതിലൊക്കെ ഷിഫ, പരിപൂർണ ഷിഫ ഉണ്ടാകാറില്ലേ, അത് നമുക്ക് മാറിക്കിട്ടുക, അതിൻ്റെ മേലിലും ഇത് തന്നെ കുറിക്കുന്നുണ്ട് എന്നർത്ഥം. മഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ, മഞ്ഞ് സ്വപ്നം കാണുകയാണെങ്കിൽ, ഇപ്പോൾ ഒരാൾ രോഗിയാണെങ്കിൽ, ഒരു രോഗിയായ ഒരാൾ സ്വപ്നം കാണുമ്പോൾ എന്തായാലും അതിൻ്റെ വ്യാഖ്യാനം കുറിക്കാൻ പറ്റും. ആ രോഗം ശമനം കിട്ടും, രോഗം മാറിക്കിട്ടും അതിൻ്റെ എന്നാണ് അതിൻ്റെ അർത്ഥത്തിലായിട്ട് പറയുന്നത്. പിന്നെ അതിൻ്റെ രൂപത്തിൽ പിന്നെ ചില സമയത്ത് അങ്ങനെയും പറയുന്നുണ്ട്, ഈ പറയുന്ന എൻ്റെ മഞ്ഞിനെ ചിലപ്പോൾ കണ്ടു കഴിഞ്ഞാൽ, കാന ദലീലൻ അല ദഹാബിൽ ഹുമൂമി വൽ ഗുമൂമ്, അതും പറയുന്നുണ്ട്. അല ദഹാബിൽ ഹുമൂമി വൽ ഗുമൂം, ഒമ്മ് ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അത് മാറിപ്പോക, നീങ്ങിപ്പോക എന്നതിൻ്റെ മേലിൽ കുറിക്കലും മഞ്ഞ് സ്വപ്നം കാണുമ്പോൾ തന്നെയാണ്. ആകെ തുക ആകെ പറയുകയാണെങ്കിൽ നല്ലൊരു കുഴപ്പമില്ലാത്ത നല്ലൊരു സ്വപ്നം തന്നെയാണ്. പേടിക്കേണ്ടതോ അല്ലെ ഭീതിപ്പെടുത്തേണ്ട രൂപത്തിലുള്ള സ്വപ്നമൊന്നും അല്ല എന്നർത്ഥം. അള്ളാഹു അലം ബിസ്വാബ്.